Oh. How much is it? This one around 15,000. 15,000. എൻ്റെ പൊന്നെ, എൻ്റെ മോനെ. Which scale is it? 1 by? 1/12. What the fuck? കിട്ടിലാണ് സർവ്വം. എന്തായാലും എടുക്കണത് 15 115 no 15 15,000 rupees guys. LC80ക്ക് 24,000 രൂപയാണ്. പക്ഷേ അതിനുള്ള ക്വാളിറ്റി, അതിന് ഡിഫറൻസ് ഉണ്ട്. അതും ഇതും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. മോസ്റ്റ് ഓഫ് ദ പാർട്സും ചിലപ്പോൾ ചേസീസും കാര്യങ്ങളൊക്കെ പ്ലാസ്റ്റിക് ആയിരിക്കും. യാ, ഇതിൻ്റെ ചേസിയും കാര്യങ്ങളൊക്കെ പ്ലാസ്റ്റിക്കാണ്. ഇല്ല, മെറ്റൽ. ദിസ് വൺ ചേസീസ് ഈസ് മെറ്റൽ നോ? Yeah. Oh, that's good. This is it. Yeah, and it looks so good.